നമ്മുടെ ശ്രീനേട്ടൻ്റെ കൂടെ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അറ്റ് ദ സെയിം ടൈം ധ്യാന വിനീതിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തു. ശരിക്കും എങ്ങനെയുണ്ട് ചേച്ചി? ഭയങ്കര ഡിഫറൻസ്. പിന്നെ ഐ തിങ്ക് വിനീത് ടോട്ടലി ഡിഫറെന്റ് ആണ്. ഞാൻ പിന്നെയും ശ്രീനേട്ടന്റെ പോലെ ഒരു തമാശ പറയുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ശ്രീനേട്ടനും അല്ലെങ്കിലും ഹിസ് പ്രിറ്റി സീരിയസ് ഓൺ സെറ്റ്. ശ്രീനേട്ടൻ അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ രണ്ടുപേരും ഹാഫ് ആൻഡ് ഹാഫ് ഓഫ് ശ്രീനേട്ടനാണെന്ന്. വിനീത് സീരിയസ് അല്ല, പക്ഷെ ഹിസ് ക്വയറ്റർ, ഒരു മെച്ചുവേർഡ്, ഒരു പാവം, കുറച്ച് ഇൻട്രോവേർട്ടും അല്ല. ഹീസ് എക്സ്പ്ലെയിൻ സ്റ്റഫ്. പക്ഷെ ഈ ധ്യാനിനെ പോലെ എന്നെ പോലെ ചേച്ചിയുടെ ശരിക്കും ഒരു ചേഞ്ച് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇപ്പൊ എടുക്കുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ ടോട്ടലി ഡിഫറെന്റ്. ഞാനാണെങ്കിൽ ആ മച്ചാന്റെ മാലാക കണ്ടിട്ട് ഐ നെവർ എക്സ്പെക്ടഡ് യു ഫ്രം ദിസ്. ചേച്ചിയോ ഇതോ? പക്ഷെ ഐ കാൺ എന്താ പറയാ, ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നും നമ്മൾ കണ്ട ഒരു ചേച്ചിയെ അല്ലല്ലോ ഇത്. നെഗറ്റീവ് റോൾസ് ഇഷ്ടമാണ് ചെയ്യാന്. ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷേ ഏകദേശം ആ ഒരു നെഗറ്റീവ് ആണ്. പക്ഷെ നെഗറ്റീവ് ആണെങ്കിലും ടുവേർഡ്സ് പോസിറ്റീവ് ആ ക്യാരക്ടറിനെ പ്രൊജക്ട് ചെയ്തപ്പോഴും ആൾക്കാർ എന്തിനാ ചേച്ചി വന്നത് ലാസ്റ്റില്, അങ്ങനെയായിരുന്നു ഇപ്പോഴും ചോദിക്കും. അതിൽ എന്തിനാ ചേച്ചി ലാസ്റ്റില് വന്നത്? അതല്ല അവര് പറയുന്നത് അങ്ങനെയല്ല. അവര് വാക്ക് പറയുമ്പോ അവർ പറയും മോഹൻലാൽ ശോഭനയെ കല്യാണം കഴിച്ചു പോയില്ലേ. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും പറയരുത്. ചേച്ചിയുടെ ആ ദേഷ്യം തോന്നണം എന്നുണ്ടെങ്കിൽ കൊല്ലാൻ തോന്നി. ഞാൻ പറഞ്ഞു അതാണ് എന്റെ ക്രേസ്. നോ, ബിക്കോസ് അതില് ഡയറക്ടർ ഓൾസോ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാല് ഈ ക്യാരക്ടർ ഞാൻ ശാന്തിച്ചെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഭയങ്കര ഒരു വില്ലിയാണ് ഇതാണ്. പക്ഷെ ഞങ്ങൾക്ക് ശാന്തിച്ച് ചെയ്യണം എന്ന ആഗ്രഹം എന്തുകൊണ്ടാണെന്ന് വെച്ചാല് people won't expect Shanthi Krishna to take a character which is negative till the end. Correct. ലാസ്റ്റിലെങ്കിലും ഇവരൊന്ന് മനസ്സൊക്കെ മാറി ലാസ്റ്റ് ഒക്കെ ആവുമ്പോഴേക്കും അവരുടെ സ്വഭാവമൊക്കെ മാറി ഒരു സോഫ്റ്റ് ആയി പാവായി സോറി എന്നൊക്കെ പറയുന്നു. ഇത് നേരെ കിണറ്റിക്കൊണ്ട് സത്യം. ചേച്ചി ഇപ്പൊ പറഞ്ഞു ചേച്ചിയുടെ ലൈഫിൽ പല പല ഘട്ടങ്ങളായിരുന്നു എന്നും. അപ്പൊ ചേച്ചി ശരിക്കും ബീങ് എ വിമൻ ഒത്തിരി സ്ട്രഗിൾസ് യു ഹാവ് മേ ഫേസ്ഡ് അല്ലേ ചേച്ചി? അപ്പൊ അതൊക്കെ ഫേസ് ചെയ്തിട്ടും ഹൗ യു ബിക്കം സോ ബോൾഡ്? How you overcome that? I think ഓരോരുത്തരും ഓരോരോ സിറ്റുവേഷൻ നിന്ന് പുറത്ത് വരുന്ന വ്യത്യാസങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഐ മീൻ എനിക്ക് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഫാമിലീസ്, ഫ്രണ്ട്സ്, എൻ്റെ പിള്ളേർ എല്ലാവരും ദേ വർ സപ്പോർട്ട് ഫോർ മീ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി യു വിൽ ഫീൽ ധൈര്യം വരും നമുക്ക്, അല്ലേ? ബിക്കോസ് നമ്മളിവിടെ നാച്ചുറലി സിനിമയിൽ വരുമ്പോൾ യു മീറ്റ് സോ മെനി പീപ്പിൾ, അല്ലേ? അപ്പൊ അങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കുറച്ചൊക്കെ അങ്ങനെയാണ് നമ്മുടെ ടൈം അനുസരിച്ച് നമ്മുടെ കുറച്ച് പെയിൻ ഒക്കെ കുറയുന്നത്. ഐ തിങ്ക് വൺ വേ ആ ഒരു സെറ്റപ്പ് എല്ലാം വന്നതുകൊണ്ടായിരിക്കാം സത്യം. നല്ല പോസിറ്റിവിറ്റി എനിക്ക് എന്റെ ലൈഫിൽ എന്തൊക്കെ പോസിറ്റിവിറ്റി ഉണ്ടായിട്ടുണ്ടോ ഐ തിങ്ക് ഓൾ ദാറ്റ് ഇസ് സ്റ്റിൽ ദെയർ ഇൻ മീ ടു ഗിവ് പീപ്പിൾ, സോ ഞാൻ അതുകൊണ്ട് ഐ ജസ്റ്റ് ഫീൽ ഇന്ന് ജീവിക്കുക, യു ഹാവ് ടു ബി ഇൻ ദ പ്രസന്റ്. Let's cook with love.